സുപ്രഭാതത്തിലേക്ക് സ്വാഗതം. രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ മേഖലയും സംഘപരിവാർ വരിധിയിലാക്കാനുള്ള ഘടനാപരമായ പരിഷ്കാരങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തന്ത്രപ്രധാനമായ എല്ലാ മേഖലകളും തങ്ങളുടെ അധീനതയിലാക്കി സംഘപരിവാർ അജണ്ട നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത് മുതൽ വിദ്യാഭ്യാസ മേഖലയിൽ അഴിച്ചുപണികൾക്ക് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മറ്റെല്ലാ മേഖലകളിലും എന്ന പോലെ സംഘപരിവാർ അജണ്ട ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തും നടപ്പാക്കുകയാണ് ബി ജെ പി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് 2014 മുതൽ ഇങ്ങോട്ടുള്ള പല നീക്കങ്ങളും വ്യക്തമാക്കുന്നത്. 2019 കൊണ്ടുവന്ന ദേശീയ വിദ്യാഭ്യാസ നയം അതിനൊരു ഉദാഹരണവുമാണ്. കഴിഞ്ഞ മാസം അധ്യാപക വിദ്യാർത്ഥി അനുപാതത്തിൽ കരട് നിയമമിറക്കിയപ്പോൾ ഉയർന്ന പ്രതിഷേധവും സർക്കാരിൻ്റെ നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് നെറ്റ് പി എച്ച് ഡി പോലുള്ള യോഗ്യതകളൊന്നും ഇല്ലെങ്കിലും എഞ്ചിനീയറിംഗ് വിവരസാങ്കേതിക വിഭാഗങ്ങളിൽ അധ്യാപകരാകാം എന്ന തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ മാസം യു ജി സി പുറത്തിറക്കിയ പുതിയ കരട് നയത്തിൽ പറയുന്ന അധ്യാപക വിദ്യാർത്ഥി അനുപാത പ്രകാരം ചില അണ്ടർ ഗ്രാജുവേറ്റ് ജനറൽ കോഴ്സുകൾക്ക് നിലവിൽ ഉള്ളതിനേക്കാൾ കുറഞ്ഞ അധ്യാപക വിദ്യാർത്ഥി അനുപാതവും പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് കൂടുതൽ കരാർ അധ്യാപകരെയും കരട് നയം നിർദ്ദേശിക്കുന്നു. കോളേജ് സർവകലാശാല തലത്തിൽ അധ്യാപകർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ പുതിയ നയം കാരണമായേക്കുമെന്ന ആശങ്കകൾ നിലനിൽക്കെയാണ് വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർക്കും അധ്യാപകരാവാം എന്ന സ്ഥിതിയുണ്ടാകുന്നത്. രാഷ്ട്രീയ അജണ്ടകൾക്കനുസരിച്ചുള്ള യു ജി സിയുടെ നയമാറ്റം വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം പോലും ഇല്ലാതാക്കുമെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നതാണ്. പുതിയ വിദ്യാഭ്യാസ നയത്തിനനുസരിച്ച് വരുത്തുന്ന മാറ്റങ്ങളെന്ന് പറയുമ്പോഴും കോർപ്പറേറ്റുകൾക്ക് വിദ്യാഭ്യാസ മേഖല കച്ചവടവൽക്കരിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുകയാണെന്നാണ് വിമർശനമുയരുന്നത്. മറ്റെല്ലാ മേഖല എന്ന പോലെ വിദ്യാഭ്യാസ മേഖലയും കോർപ്പറേറ്റുകളുടെ കാൽക്കൽ അടിയറവ് വയ്ക്കുമ്പോൾ ഈ ആശങ്കകൾ വർദ്ധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. ലാറ്ററൽ എൻട്രി വഴി ഇന്ത്യൻ സർവീസിലേക്ക് വിദ്യാർത്ഥികളെ നിയമിച്ചതുപോലെയാവാം ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും മാറ്റങ്ങൾ കൊണ്ടുവരികയെന്നാണ് വിമർശനം ഉയരുന്നത്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലകളിൽ പരിശീലനത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും വിദഗ്ധമായ മേൽനോട്ടം ആവശ്യമാണ്. അതിന് ആ മേഖലയിൽ പ്രഗത്ഭരായ വ്യക്തികളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിന് പകരം അവർക്ക് അധ്യാപക യോഗ്യത നൽകേണ്ട തീരുമാനത്തെയാണ് എതിർക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ പി എച്ച് ഡി എടുക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്, പക്ഷേ അവർക്കെല്ലാം ജോലി സാധ്യത കുറവുമാണ്. ഈ സാഹചര്യത്തിൽ യു ജി സി എടുക്കുന്ന നിലപാട് വിദ്യാർത്ഥികളെയും ഗവേഷകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തുന്നു. സർക്കാരിന് ഇതിൽ ഒന്നും ചെയ്യാൻ ഇല്ല എന്നതുപോലെയാണ് എല്ലാ മേഖലയും കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്നത് എന്നാണ് അധ്യാപകരുടെ പ്രതിഷേധം. ഈ പ്രവൃത്തികൾ ഏതൊക്കെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് യുക്രൈൻ റഷ്യ സംഘർഷത്തിനിടയിൽ കുത്തനെ കൂടിയ വിമാന നിരക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാനാകുന്നതാണെന്നും അധ്യാപകർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സ്ഥിതി സമാനമായേക്കാം. ഐ ഐ ടികളും സർവകലാശാലകളും ഹൈന്ദവ ഭീകരതയ്ക്ക് അടിയറവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗോഡ്സെയെ ആരാധിക്കുന്ന സർവകലാശാല വി സിയും നിരവധി പ്രവേശന പരീക്ഷകൾ തരണം ചെയ്തെത്തുന്ന വിദ്യാർത്ഥികൾ ചാണകശാസ്ത്രങ്ങൾ പഠിക്കുന്നതുമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്ക് കാണേണ്ടി വരുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗാന്ധി ഒഴിവാക്കപ്പെടുന്നു, ചരിത്രത്തെ വളച്ചൊടിക്കപ്പെടുന്നു. അതിനൊരു മുതൽക്കൂട്ടെന്ന നിലയിലാവാം ഒരുപക്ഷേ പുതിയ നിയമനങ്ങളും യു ജി സി എടുത്തിരിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ മാത്രമേ തകരുന്ന ഈ വിദ്യാഭ്യാസ രംഗത്തെ മുന്നിലേക്ക് നയിക്കാൻ കഴിയൂ എന്നാണ് അധ്യാപകർ അടക്കമുള്ളവർ പറയുന്നത്. ഏതായാലും യു ജി സിയുടെ പുതിയ കരട് നയത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. Waytonikah.com, the exclusive Muslim matrimonial site.